തിരയും തീരവും. മനസ്സിൻ്റെ ആഴക്കടലിൽ എപ്പോഴും മുട്ടിട്ട ഒരു ചെറിയ ആഗ്രഹമായിരുന്നു കടൽ കാണാൻ ഒറ്റയ്ക്ക് സ്വസ്ഥമായി പോവുക എന്നത്. പല തവണ പോയിട്ടുണ്ടെങ്കിലും ആരുടെയും തിരക്ക് പിടിപ്പിക്കുന്ന ശബ്ദങ്ങളില്ലാതെ, ആവലാതികളില്ലാതെ, പേടിപ്പെടുത്തുന്ന ഒച്ചകളില്ലാതെ. അങ്ങനെ ഒരു ദിവസം അതെ, അത് സംഭവിച്ചു. ഞാനും ശ്രീയും കൂടി. ശ്രീയുടെ നിർബന്ധമായിരുന്നു ശരിക്കും ഈ പോക്കിന് നിമിത്തമായത്. അവളുടെ സ്വപ്നം തിരമാലകളുടെ ഇരമ്പലും ഉപ്പുകാറ്റിൻ്റെ ഗന്ധവും ആവോളം ആസ്വദിക്കാൻ. ആ സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യത്തിൻ്റെ തീരമണഞ്ഞിരിക്കുന്നു. മറ്റാരുടെയും ശല്യമില്ലാതെ, ആകുലതകളില്ലാതെ, ധൃതി പിടിക്കലുകളില്ലാതെ ഞാനും ശ്രീയും ആ നീലക്കടലിന് സാക്ഷിയായി. കടലിരുമ്പം വെറുമൊരു ശബ്ദമായിരുന്നു, അതൊരു സംഗീതമായിരുന്നു. ഓരോ തിരമാലകളും വന്ന് പാദങ്ങളെ പുണരുമ്പോൾ വലിയൊരു ഭാരം ഒഴിഞ്ഞു പോയതുപോലെ തോന്നി. മകളുടെ കൈപിടിച്ച് ആ മണൽപ്പരപ്പിലൂടെ നടക്കുമ്പോൾ വാക്കുകൾക്ക് അതീതമായൊരു സുരക്ഷിത ബോധം ഉള്ളിൽ നിറഞ്ഞു. പേടിയുടെ നിഴലുകൾ ഒട്ടുമില്ലാതെ പ്രകൃതിയുടെ ആ വലിയ വിസ്മയത്തിന് മുമ്പിൽ ഞങ്ങൾ രണ്ടുപേരും കൊച്ചു കുട്ടികളായി മാറി. പകൽ വെളിച്ചം പതുക്കെ മങ്ങിത്തുടങ്ങി. ആകാശം ഒരു വലിയ ക്യാൻവാസായി മാറി. സിന്ദൂരവർണ്ണം കലർന്ന സൂര്യൻ പതുക്കെ കടലിലേക്ക് താഴ്ന്നിറങ്ങുന്ന ആ കാഴ്ച വിവരിക്കാൻ വാക്കുകൾ പോരാതെ വരുന്നു. കടൽ വെള്ളത്തിന് സ്വർണ്ണ നിറം പകർന്നു നൽകി ആ ചുവന്ന കോളം മറഞ്ഞപ്പോൾ മനസ്സിൽ ആ വെളിച്ചം നിറഞ്ഞു നിന്നു. ആ അസ്തമയ കാഴ്ച രണ്ടുപേരുടെയും ജീവിതത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ ഓർമ്മപ്പൊട്ടുകളായി മാറി. ആകാശവും കടലും ഒന്നാവുന്ന ചക്രവാളത്തിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ജീവിതത്തിലെ ചെറിയ സങ്കടങ്ങളെല്ലാം ആ വലിയ തിരമാലകളിൽ അലിഞ്ഞുപോയി. തിരകൾ മണലിൽ തീർത്ത ചിത്രങ്ങൾ പോലെ മനോഹരമായിരുന്നു ഞങ്ങളുടെ ഓരോ ചിരിയും. അതിവരുവോളം ആസ്വദിച്ച ആ നിമിഷങ്ങൾ, അമ്മയും മകളും തമ്മിലുള്ള സ്നേഹവും കടലിൻ്റെ വിശാലതയും ഒത്തുചേർന്ന് ഒരു മനോഹര കാവ്യമായി എന്നും ഉള്ളിൽ നിറഞ്ഞു നിൽക്കട്ടെ ഈ സ്വപ്ന സാഫല്യം.